Hi, this is Haseena Hussain and welcome to my channel. So, in this video, we have Lakme 925 Primer Plus Matte Foundation and Pond's BB Cream used makeup look create. In this video, we will select the product and best one. So, I will select the face cleanse and the toner. Toner nine Nutri Glow Red Wine Toner with grape extract with vitamin A, C and E. Ella skin types in suitable idola toner and the nyana bellad cotton pad use apply. First face cleanse session, Nutri Glow Red Wine Toner and apply chedi, adin session number 5 minutes and complete absorb one weight chedu. Adin session Lakme Peach Milk Moisturizer, Ella skin types in suitable idola moisturizer and apply chedi. Moisturizer apply chetu 5 minutes in the session. Mama Earth Skin Illuminate Face Serum. Vitamin C serum and apply chetu. A video clip miss aayittunde. So, vitamin C serum apply chetu. Adin session yana Biotic Bioberry Plumping Lip Balm lips apply chetu. Makeup chetu mambu nammada CTM Cleansing Toning Moisturizing Process kainyu. Adin session makeup in the base aya primer anu nammal apply chetu. So the Lakme Absolute Dirt Perfect Makeup Primer aanu product konja koodal eduthu poi so no problem nammal normal use cheyanad pole namaku eye makeup cheyanulladhu kondu eyelid area la nammude open pores close cheyane nammude cheeks inde mele adu pole thanne nammude face makeup cheyda shesham koodal oily evadenaava avade ella eduthum nammal makeup primer apply cheyanam. Primer number face makeup cheyda shesham kurdal oily avunadi control cheynadu maatramella nammada makeup long time fresh aayi cake avade smudge avade adu pole thanne fresh look aanu namaku ee primer nalgunnathu. So primer apply cheythu edi type primer ayalum nammal apply cheythu adu full aayi complete aayi nammada face il absorb avan nammal 5 minutes wait cheyanam adin shesham maatrame nammal foundation ayalum bb cream ayalum apply cheyyavu. Lakme de ee primer kochu pinkish look nalguna oru primer aanu. Primer apply cheythu 10 minutes kaiyinu ivadu njan face partition cheythu kaiyinu. So oru side nammal Pond's inde BB cream and other side Lakme 925 primer plus matte perfect cover foundation aanu apply cheynadu. So right side aanu Pond's inde BB cream apply cheynadu. The Pond's BB cream light shade and vitamin enriched cream and light foundation and idile SPF 30 PA++ content adangittunde. So namaku other side left side Lakme 925 primer plus matte perfect cover foundation aanu nammal apply cheynathu. BB cream valare easy ayi namaku fingers use cheythu apply cheya. Already njan ee Pond's inde BB cream use cheyidittulla makeup look create cheyidittundayirunnu adu upload cheyidittundayirunnu. So Pond's inde ee BB cream ee light shade aayittulla BB cream namukku valare easy ayi fingers mathram use cheythu valare easy ayi smudge cheyan pattum beauty blender onnu venam ennilla. Pond's inde ee BB cream same like nammal Maybelline inde foundation apply cheythu kanittulla same full coverage result aanu namukku nalgunnathu. So valare easy Pond's inde BB cream nammal fingers use cheythu apply cheythu kaiyinu. Next nammal Lakme 925 primer plus matte perfect cover foundation and idinte shade N200 neutral nude aanu idu nammal beauty blender use cheythittanu apply cheynathu. ഈ Lakme 925 primer plus matte foundation already njan review cheythittunde idu primer adangittulla foundation aanu but nammal ഓൾറെഡി പ്രൈമർ അപ്ലൈ ചെയ്താൽ മാത്രമാണ് നമുക്ക് ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുന്നതിൻ്റെ ഫുൾ റിസൾട്ട് കിട്ടുള്ളൂ. റൈറ്റ് സൈഡ് ഞാൻ പോൺസിൻ്റെ ബേബി ക്രീം ആൻഡ് ലെഫ്റ്റ് സൈഡ് Lakme 925 ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ബട്ട് റൈറ്റ് സൈഡാണ് കൂടുതൽ വൈറ്റിഷ് ലുക്ക് കിട്ടുന്നത് ആൻഡ് അപ്ലൈ ചെയ്യാൻ വളരെ ഈസിയാണ് ഫിംഗേഴ്സ് മാത്രം യൂസ് ചെയ്ത്. സോ നമുക്ക് ഫുൾ റിസൾട്ട് കിട്ടണമെങ്കിൽ നമ്മൾ നോർമൽ മേക്കപ്പ് ചെയ്യുന്നതുപോലെ ഫുൾ മേക്കപ്പ് ചെയ്ത ശേഷം നമുക്ക് നോക്കാം. അതിനായി ഞാനിവിടെ primer apply cheythu foundation apply cheythu next nammal concealer aanu ivada apply cheyan ponnathu. Concealer nayi njan ivada Swiss Beauty de ultra base concealer palette cover studio concealer palette aanu ivada njan use cheynathu. Idu namukku idile different shades aayittulla concealer light shade dark shade ella shades adhe pole color correctorum available aanu. Concealer nammal normal apply cheynathu pole thanne nammada black circles
dark spots ellam cover cheyanum nammude face lift cheyanum namaku normal apply cheyina pole thane apply cheyide namaku damp beauty blender nammal foundation apply cheyanu use cheyada same damp beauty blender use cheyada dab cheya സിസ്ബീച്ചയുടെ ഈ അൾട്രാ ബേസ് കൺസീലർ പാലറ്റ് ബിഗിനേഴ്സിനും അതുപോലെ തന്നെ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ വളരെ ഈസിയാണ്. ഇതിൽ നമുക്ക് ഡിഫറെൻറ്റ് ഷേഡ്സ് ആയിട്ടുള്ള കൺസീലേഴ്സ് ആണ് അവൈലബിൾ. സോ നമുക്ക് ഡിഫറെൻറ്റ് ലുക്സ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഈ കൺസീലർ പാലറ്റ് വളരെ യൂസ്ഫുൾ ആണ്. ഇത് കുറച്ച് ക്രീമി ടൈപ്പാണ്, ബട്ട് അപ്ലൈ ചെയ്യാൻ വളരെ ഈസിയാണ്. ഏത് ടൈപ്പ് കൺസീലർ, ഏത് ടൈപ്പ് ഫൗണ്ടേഷൻ ആയാലും ശരി, നമ്മൾ നല്ലപോലെ ഡാംപ് ബ്യൂട്ടി ബ്ലെൻഡർ യൂസ് ചെയ്ത് ടൈം എടുത്ത് വളരെ ജെൻറ്റ്ലിയായി ഡാബ് ചെയ്താൽ മാത്രമാണ് നിങ്ങളുടെ മേക്കപ്പിന് പെർഫെക്റ്റ് ലുക്ക് കിട്ടുള്ളൂ. കൺസീലർ ആൻഡ് ഫൗണ്ടേഷൻ നല്ലപോലെ ഡാബ് ചെയ്തില്ലെങ്കിൽ നമ്മൾ മേക്കപ്പ് എല്ലാം ചെയ്ത ശേഷം നമ്മുടെ ഫേസ് കൂടുതൽ കേക്കി ആയിട്ടാണ് ഉണ്ടാവുക. സോ കൺസീലർ ആയാലും ഫൗണ്ടേഷൻ ആയാലും മേക്കപ്പിൻ്റെ മെയിൻ രണ്ട് പ്രൊഡക്ട്സാണിത്. ഇത് നമ്മളെപ്പോഴും ഡാംപ് ബ്യൂട്ടി ബ്ലെൻഡർ യൂസ് ചെയ്ത് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഹൈജീനിക് ആയിട്ടുള്ള ഡാംപ് ബ്യൂട്ടി ബ്ലെൻഡർ യൂസ് ചെയ്ത് വേണം നമ്മൾ അപ്ലൈ ചെയ്യാൻ. സോ നമ്മുടെ ബിബി ക്രീം ആൻഡ് നമ്മുടെ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്ത ശേഷം നമ്മൾ കൺസീലർ യൂസ് ചെയ്ത് അതിനുശേഷം ഞാനിവിടെ ലാക്മി സൺ എക്സ്പെർട്ട് അൾട്രാ മേഡ് കോമ്പാക്ട് പൗഡറാണ് ഞാനിവിടെ ഇത് സെറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്നത്. ഇത് വളരെ ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പാണ്. നമ്മൾ അപ്ലൈ ചെയ്ത ഫൗണ്ടേഷൻ ആയാലും കൺസീലർ ആയാലും നമുക്ക് ഓയിലി ആവാതെ കേക്കി ആവാതെ ലോക്ക് ചെയ്യാൻ നമ്മൾ കോമ്പാക്ട് പൗഡർ അല്ലെങ്കിൽ ലൂസ് പൗഡർ യൂസ് ചെയ്യുക. ബട്ട് ഈ ലാക്മി സൺ എക്സ്പെർട്ട് SPF 40 PA++ അൾട്രാ മേഡ് കോമ്പാക്ട് നോൺ സ്റ്റിക്കി ആയിട്ടുള്ള സൺ പ്രൊട്ടക്ഷൻ അടങ്ങിയിട്ടുള്ള ഈ കോമ്പാക്ട് പൗഡർ ബെസ്റ്റ് പ്രൊഡക്റ്റാണ് നമ്മുടെ ഫൗണ്ടേഷൻ ആൻഡ് കൺസീലർ ലോക്ക് ചെയ്യാൻ. കോമ്പാക്ട് പൗഡർ യൂസ് ചെയ്ത് കഴിഞ്ഞു ലെഫ്റ്റ് സൈഡാണ് ലാക്മി 95 ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്തത്. ആ സൈഡ് സ്കിന്ന് സ്മൂത്ത് ആൻഡ് ലൈറ്റ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ആൻഡ് റൈറ്റ് സൈഡാണ് നമ്മൾ പോൺസ് ബിബി ക്രീം അപ്ലൈ ചെയ്തത്. റൈറ്റ് സൈഡ് കുറച്ച് വൈറ്റിഷ് ലുക്ക് ആൻഡ് സ്മൂത്ത് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ബട്ട് നമുക്ക് നെക്സ്റ്റ് പ്രൊഡക്റ്റ് മേക്കപ്പ് പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് മേക്കപ്പ് ചെയ്ത് നമുക്ക് ഫുൾ റിസൾട്ട് എന്താണെന്നുള്ളത് നോക്കാം. നെക്സ്റ്റ് നമുക്ക് ഐബ്രോസ് ഫിൽ ചെയ്തിട്ട് എടുക്കാം. ഐബ്രോസ് ഫിൽ ചെയ്യാൻ ഞാനിവിടെ സ്വിസ് ബ്യൂട്ടി ഷേപ്പ് മൈ ബ്രോസ് 3 ബ്രോസ് പൗഡർ പ്ലസ് 1 വാക്സ് ക്രീം അടങ്ങിയിട്ടുള്ള ഈ ബ്രോ പാലറ്റാണ് യൂസ് ചെയ്യുന്നത്. ഇത് ബ്ലാക്ക് ആൻഡ് ഗ്രേ ഷെയ്ഡ് യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഐബ്രോസ് ഫിൽ ചെയ്യുന്നത്. ഞാനിവിടെ ബ്ലാക്ക് ആൻഡ് ഗ്രേ രണ്ടും മിക്സ് ചെയ്തിട്ടാണ് ഐബ്രോസ് ഫിൽ ചെയ്യുന്നത്. സോ നമ്മളിങ്ങനെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഐബ്രോസിന് നല്ലൊരു നാച്ചുറൽ ലുക്ക് മാത്രമാണ് കിട്ടുന്നത്. അല്ലെങ്കിൽ നമ്മൾ ബ്ലാക്ക് മാത്രമാണ് യൂസ് ചെയ്താൽ ചില സമയത്ത് നമുക്ക് ടാറ്റു അപ്ലൈ ചെയ്ത പോലെ ലുക്കാണ് കിട്ടുക. ബട്ട് നമ്മൾ ഈ രണ്ട് കളറാണ് മിക്സ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് നല്ല നാച്ചുറൽ ബ്ലാക്ക് ലുക്ക് മാത്രമാണ് കിട്ടുക. സോ റൈറ്റ് സൈഡ് നമ്മൾ ഫിൽ ചെയ്ത് കഴിഞ്ഞു, അതുപോലെ തന്നെ നമ്മൾ ലെഫ്റ്റ് സൈഡും സെയിം ഇതുപോലെ ഐബ്രോസ് ഫിൽ ചെയ്തിട്ടെടുക്കുക. ഈ പ്രൊഡക്റ്റ് ഓൾറെഡി ഞാൻ റിവ്യൂ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും. സോ നമ്മൾ ഐബ്രോസ് ഫിൽ ചെയ്ത് കഴിഞ്ഞ് നെക്സ്റ്റ് നമ്മൾ കോൺട്യൂറാണ് ചെയ്യുന്നത്. ഇത് നൈകാ സ്കിൻ ജീനിയസ് ഫൗണ്ടേഷൻ സ്റ്റിക്ക്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് 07 ടോഫി ചീസിലാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് ടൈമായിട്ടാണ് സ്റ്റിക്ക് ടൈപ്പ് കോൺട്യൂർ യൂസ് ചെയ്യുന്നത്. ഇത് അപ്ലൈ ചെയ്യാനും വളരെ ഈസിയാണ്, വളരെ സ്മൂത്തായി നമുക്ക് വളരെ ജെൻറ്റ്ലി ആയി നമുക്ക് ഡാബ് ബ്യൂട്ടി ബ്ലെൻഡർ യൂസ് ചെയ്ത് അല്ലെങ്കിൽ ബ്രഷ് കോൺട്യൂർ അപ്ലൈ ചെയ്യുന്ന ബ്രഷ് യൂസ് ചെയ്ത് നമുക്ക് അപ്ലൈ ചെയ്യാം. സോ ഫോർ ഹെഡിൽ ഞാൻ കോൺട്യൂർ ഇങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത്. വൈഡ് ആയിട്ടുള്ള ഫോർ ഹെഡ് കവർ ചെയ്യാനാണ് നമ്മൾ ആക്ച്വലി കോൺട്യൂർ ഫോർ ഹെഡിൽ യൂസ് ചെയ്യുന്നത്. ബട്ട് എനിക്കത് അത്രമാത്രം ഇഷ്ടമല്ല. സോ ഞാൻ വളരെ ലൈറ്റായി മാത്രമാണ് അത് അപ്ലൈ ചെയ്യുന്നത് കോൺട്യൂർ. സോ ഡാംപ് ബ്യൂട്ടി ബ്ലെൻഡർ യൂസ് ചെയ്ത് നമ്മൾ കോൺട്യൂർ അപ്പോർഡ് ഡയറക്ഷനിലേക്ക് വേണം എപ്പോഴും ഡാബ് ചെയ്യാൻ. കോൺട്യൂർ നമ്മുടെ ഫേസിൻ്റെ ഫ്യൂച്ചേഴ്സ് ഷാർപ്പ് ചെയ്യാനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഫേസ് ലിഫ്റ്റ് ചെയ്യാനും കൂട്ടിയിട്ടാണ് നമുക്ക് കോൺട്യൂർ നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. സോ നമ്മൾ അപ്പോർഡ് ഡയറക്ഷനിലേക്ക് വേണം എപ്പോഴും ഡാംപ് ബ്യൂട്ടി ബ്ലെൻഡർ അല്ലെങ്കിൽ ബ്രഷ് യൂസ് ചെയ്ത് അപ്ലൈ ചെയ്യാൻ. സോ സ്റ്റിക്ക് ടൈപ്പ് ആയിട്ടുള്ള നൈക്കയുടെ ഈ കോൺട്യൂർ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. നെക്സ്റ്റ് ഞാനിവിടെ ബ്ലഷാണ് യൂസ് ചെയ്തത്. സ്വിസ് ബ്യൂട്ടി പ്രോ ബ്ലഷ് ആൻഡ് ഹൈലൈറ്റ് പാലറ്റിൽ ഈ ഓറഞ്ച് ഷെയ്ഡ് യൂസ് ചെയ്തിട്ടാണ് ഞാനിവിടെ ബ്ലഷായി യൂസ് ചെയ്യുന്നത്. ഹൈലി പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ബ്ലഷ് പാലറ്റാണ്. സോ പ്രൊഡക്റ്റ് ഒരേ ടൈമിൽ ഒരുപാട് പ്രൊഡക്റ്റ് എടുത്ത് നമ്മൾ അപ്ലൈ ചെയ്യാതെ പ്രൊഡക്റ്റ് കുറച്ച് ആവശ്യത്തിന് മാത്രം എടുത്ത് റൗണ്ട് മോഷനിൽ ബ്രഷ് യൂസ് ചെയ്ത് അപ്ലൈ ചെയ്യുക. നമുക്ക് വേണമെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ടൈം നമ്മൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തിട്ട് ബ്രഷ് ടച്ച് ചെയ്തിട്ട് നമുക്ക് ബ്ലഷ് ഇതുപോലെ അപ്ലൈ ചെയ്യാം.
സിസ് ബ്യൂട്ടിയുടെ പ്രോ ബ്ലഷ് ആൻഡ് ഹൈലൈറ്റ് പാലറ്റ് ഓൾറെഡി ഞാൻ റിവ്യൂ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാവും. നെക്സ്റ്റ് ഞാനിവിടെ ബ്ലൂ ഹെവൻ്റെ മേക്കപ്പ് ഫിക്സറാണ് യൂസ് ചെയ്യുന്നത്. സോ നമ്മൾ ഇതിപ്പോൾ വരെ യൂസ് ചെയ്ത എല്ലാ മേക്കപ്പ് പ്രൊഡക്ട്സ് സെറ്റ് ചെയ്യാനാണ് നമ്മൾ ഈ മേക്കപ്പ് സ്പ്രേ യൂസ് ചെയ്യുന്നത്. അതുമാത്രമല്ല, നമ്മൾ ഹൈലൈറ്റ് അപ്ലൈ ചെയ്തിട്ടില്ല. സോ ഹൈലൈറ്റർ അപ്ലൈ ചെയ്യാൻ ബെസ്റ്റ് ടൈമാണ് നമുക്ക് ഈ മേക്കപ്പ് സ്പ്രേ ചെയ്ത ശേഷം. 1 മിനിറ്റിന് ശേഷം നമ്മൾ ഹൈലൈറ്റർ അപ്ലൈ ചെയ്യാം. സോ സെയിം ബ്ലഷ് അപ്ലൈ ചെയ്യാൻ യൂസ് ചെയ്ത സ്വിസ് ബ്യൂട്ടിയുടെ പ്രോ ബ്ലഷ് ആൻഡ് ഹൈലൈറ്റ് പാലറ്റ് യൂസ് ചെയ്ത് അതിൽ ഈ ഷെയ്ഡ് പീച്ച് ഷെയ്ഡ് യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഫിംഗർ യൂസ് ചെയ്തിട്ട്, ബ്രഷ് ഒന്നും എടുത്തിട്ടില്ല, ഫിംഗേഴ്സ് യൂസ് ചെയ്തിട്ട് മാത്രമാണ് ഞാനിവിടെ ഹൈലൈറ്റർ അപ്ലൈ ചെയ്യുന്നത്. സോ സ്പ്രേ ചെയ്ത ശേഷം ഒരിക്കലും ബ്രഷ് യൂസ് ചെയ്ത് ഹൈലൈറ്റർ അപ്ലൈ ചെയ്യരുത്. സോ മേക്കപ്പ് ഫിക്സർ യൂസ് ചെയ്തിട്ടാണ് നമ്മളിങ്ങനെ ഹൈലൈറ്റർ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ഹൈലൈറ്റർ കൂടുതൽ ടൈം ഇതുപോലെ തന്നെയാണ് ഫ്രഷ് ആയിട്ടാണ് നിൽക്കുന്നത്. സോ അതുകൊണ്ടാണ് ഞാൻ ഈ പൗഡർ ടൈപ്പ് ആയിട്ടുള്ള ഹൈലൈറ്റർ മേക്കപ്പ് ഫിക്സർ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് അപ്ലൈ ചെയ്യുന്നത്. നെക്സ്റ്റ് നമ്മളിവിടെ ലിപ്സ് ഫിൽ ചെയ്യുക. അതിനെ ഞാനിവിടെ ആദ്യം സ്വിസ് ബ്യൂട്ടിയുടെ ഗോൾഡ് മേറ്റ് ലിപ് ലൈനറാണ് യൂസ് ചെയ്യുന്നത്. ഇത് ഓറഞ്ച് റെഡ് 08 ഷെയ്ഡാണ്. ഓൾറെഡി ഞാൻ ഈ സ്വിസ് ബ്യൂട്ടിയുടെ ഗോൾഡ് മേറ്റ് ലിപ് ലൈനർ 12 ലിപ് ലൈനേഴ്സാണ് ഈ പ്രൊഡക്റ്റ് റിവ്യൂ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും താഴെ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാവും. ലിപ് ലൈനർ യൂസ് ചെയ്ത് ഞാനിവിടെ ലിപ് ലൈനർ ഡ്രോ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ നൈക്കയുടെ ലിപ്സ്റ്റിക്കാണ് യൂസ് ചെയ്യുന്നത്. ഇത് 11 M നോട്ടി ന്യൂഡാണ് ഈ ഇതിൻ്റെ ഷെയ്ഡ്. സോ നമ്മുടെ മേക്കപ്പ് ലുക്കിന് കുറച്ചും കൂടി ഒരു ഗ്ലോസി ലിപ് ലുക്ക് നൽകാനായി ഞാനിവിടെ ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്ത ശേഷം ഗ്ലോസ് മീ ലിപ് ഗ്ലോസ് ആണ് ഇവിടെ ഞാൻ അപ്ലൈ ചെയ്യുന്നത്. പോൺസിൻ്റെ ബി ബി ക്രീമാണ് നമ്മൾ റൈറ്റ് സൈഡ് യൂസ് ചെയ്തത്. അവിടെ കൂടുതൽ ഫേസ് സ്മൂത്ത് ആൻഡ് വൈറ്റിഷ് ലുക്കാണ് നമുക്ക് കിട്ടുന്നത്. ലെഫ്റ്റ് സൈഡ് നമ്മൾ ലാക്മി 95 ഫൗണ്ടേഷനാണ് യൂസ് ചെയ്തത്. അവിടെ നമ്മുടെ ഫേസ് സ്മൂത്ത് തന്നെയാണ്, ബട്ട് കൂടുതൽ വൈറ്റിഷ് അല്ലാതെ മാത്രം. സോ രണ്ട് പ്രൊഡക്ട്സും ഒരുപാട് വ്യത്യാസമൊന്നുമില്ല, ജസ്റ്റ് കുറച്ച് കളർ ഡിഫറൻസ് മാത്രമാണ്. സോ നിങ്ങളെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ നെക്സ്റ്റ് വീഡിയോ കാണാൻ മറക്കരുത്. സോ താങ്ക്സ് ഫോർ വാച്ചിങ്. സീ യു നെക്സ്റ്റ് വീഡിയോ.